അപ്പോൾ ഇതാണ് നമ്മളിന്ന് റീസ്റ്റോർ ചെയ്യാൻ പോകുന്ന ചെയിൻസോ എന്ന് പറയുന്ന മെഷീൻ. അപ്പോൾ ഇത് സ്ക്രാപ്പിൽ നിന്ന് തന്നെ എടുത്താണ് നമ്മൾ നിസ്സാര ഇരുമ്പ് വിലക്ക് തൂക്കിൽ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിനിപ്പോൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ പാർട്സൊക്കെ മിസ്സിങ് ഉണ്ട് ഇതിൻ്റെ. കൂടാതെ ഇതിൻ്റെ ഈ ഫ്ലൈ വീല് സ്റ്റെക്കാണ് ഇവിടെ, ഇത് അനങ്ങുന്നില്ല. ഇത് ഒരു 2 സ്ട്രോക്ക് എഞ്ചിനാണ്, നമ്മുടെ സാധാരണ ബൈക്കുകളിൽ കാണുന്ന പോലെയൊക്കെ ഒരു 2 സ്ട്രോക്ക് എഞ്ചിനാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഹാൻഡിലാണ് അയച്ച് മാറ്റണേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എയർ ഫിൽറ്റർ ആയിട്ടിരിക്കുന്നത്. ഇതാണ്. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് എടുത്ത് മാറ്റാം. അടുത്ത് ഇതിൻ്റെ ഈ ഹാൻഡിലും വന്ന് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു മാറ്റാം നമുക്ക്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ മുകളിലത്തെ കവർ മൊത്തം ഒന്ന് അയച്ചെടുക്കാം. അടുത്തപ്പോൾ നമുക്ക് ഈ ഒരു ഹാൻഡിലൂടെ മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എൻജിൻ പീസ് മാത്രമായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഈ സ്വിച്ചാണ് ഇതിൻ്റെ ആക്സിലേറ്റർ. അപ്പോൾ ആക്സിലേറ്റർ അതിൻ്റെ ഒരു ബാറിട്ട് ഒരു കമ്പ്യൂട്ടർ കണക്ട് ചെയ്തേക്കണേ. അപ്പോൾ അതൊന്ന് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ അത് ഊരിയെടുത്താണ്ട് ഇനി നമ്മൾ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ സ്ക്രൂകളെല്ലാം അയച്ചിട്ടുണ്ടായി. അപ്പോൾ ഹാൻഡിലൊന്ന് അയച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഈ ഹാൻഡിൽ അയക്കണതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ പെട്രോളിൻ്റെ കണക്ഷൻ, അതായത് പെട്രോൾ ടാങ്കിൽ നിന്ന് വരുന്ന ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആ കണക്ഷൻ ഒന്ന് അയച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ആ കണക്ഷൻ. അതിൻ്റെ ആ ഹാൻഡിലും അപ്പോൾ ഈ ഹാൻഡിലുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ പെട്രോൾ ടാങ്ക് ഇരിക്കണേ. അപ്പോൾ ഹാൻഡിൽ പെട്രോൾ ടാങ്ക് എല്ലാം കൂടി ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗിൻ്റെ യൂണിറ്റാണ് അയക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് തന്നെ അതിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട് ഇവിടെ. ആ സ്വിച്ച് ഒന്ന് അയച്ചെടുക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് കൂടി അയച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലെ കാർബറേറ്റർ സിസ്റ്റം എല്ലാം കൂടി ഒന്ന് അയച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ക്ലച്ചും ഫ്ലൈ വീലും അയക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫ്ലൈ വീൽ അയക്കാം. നമുക്കിപ്പോൾ ഓൾറെഡി ഫ്ലൈ വീലിവിടെ സ്റ്റെക്കാണ്. അപ്പോൾ സ്റ്റെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ട് അയച്ചെടുക്കാം. അപ്പോൾ സ്റ്റെക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തിട്ടൊക്കെ വേണം അയക്കാൻ.
അപ്പോൾ ഈ നെറ്റ് ഫുൾ അയക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതൊന്ന് എടുക്കാനായിട്ടൊന്ന് ആമർ വെച്ചിട്ടൊന്ന് മുട്ടിയെടുക്കാം. ചെറിയ ഓയിൽ ലീക്കൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അയച്ച് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. നമുക്ക് ഇനി ക്ലച്ച് അടിക്കാനായിട്ട് ഒന്ന് ലോക്ക് ചെയ്യാനുണ്ട്. ലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇതൊരു കയറെടുത്തിട്ട് കയറിൻ്റെ അറ്റത്ത് ചെറിയൊരു കെട്ടുണ്ടാക്കണം. ഓക്കെ, അതിനുശേഷം ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കടത്തി വെക്കണം. കടത്തി വെച്ച ശേഷം ഇത് ഈ ഷാഫ്റ്റ് ഒന്ന് കറക്കി കഴിഞ്ഞാൽ പിസ്റ്റൺ മുകളിൽ വന്നത് അവിടെ ലോക്കായിട്ടുണ്ടാവും. കാരണം ഈ കെട്ടിരിക്കുന്ന കാരണം അത് അധികം ഫോണിലേക്ക് പൊങ്ങൂല. അപ്പോൾ ഇതിവിടെ ലോക്കാണ് സംഭവം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ക്ലച്ച് അയക്കാം. ക്ലച്ച് അയക്കുക എന്ന് പറഞ്ഞാൽ ക്ലച്ച് ശരിക്കും ക്ലോക്ക് വൈസിൽ അയച്ചെടുക്കണം. ഇത് ക്ലോക്ക് വൈസിൽ ഇത് ഒരു സ്പെഷ്യൽ ടൂൾ വെച്ചാണ് അയക്കണത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആ ടൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറൊരു പഞ്ച് ചെയ്ത് അയക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ടൈറ്റ് ചെയ്യലും ക്ലോക്ക് വൈസ് അഴിക്കലുമാണ്. സാധാരണ ത്രെഡിൻ്റെ ഓപ്പോസിറ്റാണിത്. അപ്പോൾ ഇത് ക്ലോക്ക് വൈസ് ഒന്ന് മുട്ടി കൊടുക്കാം നമുക്ക്. അപ്പോൾ ക്ലച്ച് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഈ ക്ലച്ച് എന്തായാലും നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ഒരു ലെഗ് ഒടിഞ്ഞിട്ടുണ്ട്. ഈ 3 ലെഗിൽ ഒരു ലെഗ് ഡാമേജാണ്. അപ്പോൾ ഇത് വികസിച്ച് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ക്ലച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു സെൻട്രിഫ്യൂഗൽ ക്ലച്ചാണ്. അതായത് ഗിയർലെസ് വണ്ടികളിലൊക്കെ ഉപയോഗിക്കുന്ന അതുപോലത്തെ ക്ലച്ച്. നമ്മൾ ഐസൊലേറ്റർ സ്പീഡാകുമ്പോൾ മാത്രം, എഞ്ചിൻ്റെ റൊട്ടേഷൻ സ്പീഡാകുമ്പോൾ മാത്രം ഓട്ടോമാറ്റിക്കലി അറ്റാച്ച് ആവുന്ന രീതിയിലുള്ളൊരു ക്ലച്ചാണിത്. അപ്പോൾ ക്ലച്ച് അയച്ച ശേഷം അതിൻ്റെ സ്പോക്കറ്റ് ഒന്ന് അയച്ചെടുക്കാം. വാളിര അടുത്ത് നമുക്ക് ഇതിൻ്റെ സൈലൻസർ അയച്ചെടുക്കാം. നമുക്ക് അടുത്തായിട്ട് സിലിണ്ടർ ഹെഡല്ല, ഇത് ബ്ലോക്കാണ് ശരിക്കും. ഒറ്റ പീസാണ് ഇത് ഫുള്ള്. അപ്പോൾ ഇത് നമുക്ക് അവിടെ പൊക്കി അയച്ചെടുക്കാം.
അപ്പോൾ ബ്ലോക്കിൻ്റെ എല്ലാ പീസും അയച്ചു കഴിഞ്ഞാൽ നമ്മൾ എൻജിൻ ബ്ലോക്ക് ഒന്ന് തിക്കി എടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ നെട്ടുമ്മയൊക്കെ നിറച്ച് മരത്തിൻ്റെ പൊടി കയറിയിട്ട് തിങ്ങിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ടൂളൊന്നും പിടിക്കുന്നില്ല ഉമ്മ. പിന്നെ നമുക്ക് അയക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും പ്ലെയർ വെച്ചിട്ടൊരു പരീക്ഷണം നോക്കുകയാണ്. ഇതിനായിട്ട് നമുക്ക് അയക്കാൻ കിട്ടുന്നില്ല എന്തായിട്ട്. അപ്പോൾ കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മളെന്തായാലും ക്രാങ്ക് കേസ് സ്പ്ലിറ്റ് ആക്കി രണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ലൈറ്റ് പോലെ അയ്യോ മഴ ചെയ്തോ. അപ്പോൾ ക്രാങ്ക് കേസും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ പാർട്സെല്ലാം അയക്കൽ കഴിഞ്ഞ് ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുക്കണം.
यार फोकस बढ़िया फिर मानिए
കിട്ടിയില്ലല്ലോ. ഇതാ എങ്ങനെ തീരെ കൊടുത്ത് ഇതാ ജാനുവരി കിട്ടല അടച്ചിട്ട് അങ്ങനെ ഇതാ ഓക്കെ ഇതല്ലേ ഇതാ കാണുന്നില്ല ഇല്ലേ ഒന്നര നോക്കുന്നുണ്ട്
ഈ കാണുന്ന ഒരു ലൂബ്രിക്കേഷൻ ഫ്ലൂയിഡ് ഒഴിക്കേണ്ടതാണ്. അതായത് ഇതിൻ്റെ ചെയിനിലേക്കുള്ള ലൂബ്രിക്കേഷനാണ്. ഇതിൽ ഒഴിക്കേണ്ടത് ശരിക്കും ഫാം ഓയിൽ എന്ന് പറയുന്ന ഒരു ഓയിലാണ് ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചെയിനിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓയിൽ ഞാൻ ഒഴിക്കുന്നില്ല. നമുക്ക് ഇവിടെ വേണ്ടത് പെട്രോളാണ്. അതായത് സാധാ പെട്രോളല്ല, പെട്രോളും ഓയിലോട് മിക്സ് ചെയ്തതാണ്. 2 സ്ട്രോക്ക് വണ്ടികളിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ പെട്രോൾ ഓയിലോട് മിക്സ് ചെയ്താണ് ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണതാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അറിയാത്തവർ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ആദ്യം തന്നെ ഇതിൻ്റെ ഈ സ്വിച്ച്, ഇതാണ് എൻജിൻ ഓഫ്. സ്വിച്ച് ഒന്ന് മുകളിലേക്ക് ഓണാക്കുക. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ മാത്രം ചോക്ക് ഓണാക്കുക. ചോക്ക് ഇതിലധികം ഉപയോഗിക്കാൻ പാടില്ല. ഞാനിപ്പോൾ എന്തായാലും ചോക്ക് ഉപയോഗിക്കുന്നില്ല. അല്ലാതെ ഒന്ന് 2 പ്രാവശ്യം അടിക്കണമെന്നുള്ളൂ. അപ്പോൾ ഈ സ്വിച്ച് ഓണാക്കുക, ഫ്യൂലൊക്കെ ഓക്കെ പ്രോപ്പറായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ പുള്ളി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സാധനം സ്റ്റാർട്ടാവുന്നതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെഷീൻ സ്റ്റാർട്ടായിട്ടുണ്ട് ഇവിടെ. ഞാനിപ്പോൾ വീഡിയോ കാണുന്ന ഒറ്റ വലിക്ക് തന്നെ സ്റ്റാർട്ടാവണേ. പക്ഷേ ഒറ്റ വലിക്ക് സ്റ്റാർട്ടായില്ല. വേറെ വീഡിയോയിൽ ഇല്ലാത്ത രീതിയിൽ കുറച്ച് പ്രാവശ്യം സ്റ്റാർട്ടാക്കിയിട്ടാണ് ഈ കണ്ടീഷനിൽ കിട്ടിയതെന്ന്. കാരണം മൊത്തം അയച്ച കാരണം പെട്രോളൊക്കെ പമ്പാൻ ഇത്തിരി സമയം എടുക്കും. അപ്പോൾ എന്തായാലും സംഭവം നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു പൊടിക്ക് പോലും സ്മോക്കൊന്നുമില്ല. നിസ്സാര ചെറിയ രീതി മാത്രം 2 സ്ട്രോക്കിന് ഉണ്ടാകുന്ന പോലത്തെ പുകയാണ് ഇതിൽ നിന്ന് വന്നുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല കണ്ടീഷനായിട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ചെയിൻ ഇടാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇനിയിപ്പോൾ ചെയിനും അതിൻ്റെ ഹോൾഡർ കൂടി വാങ്ങിക്കാനായിട്ട് ഏകദേശം 1000 രൂപ 700 രൂപ സംതിങ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയിൻ ഇടാൻ ഉപയോഗിക്കുന്നില്ല. കാരണം എനിക്കിത് വെച്ച് മരം വെട്ടുക എന്നൊരു ഉദ്ദേശമില്ല എനിക്ക്. നമ്മൾക്ക് ഇത് വെച്ച് ഇനി വേറെ പ്രൊജക്റ്റുകൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീസ്റ്റോറേഷൻ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ തുടർന്ന് നമുക്ക് ഇങ്ങനത്തെ റീസ്റ്റോറേഷൻ വീഡിയോകളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായി കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനെല്ലാം മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ഞായറാഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടി നമ്മൾ ഈ വീഡിയോയുടെ